ഞാനത് ഓഫ് ചെയ്ത് ഇനി നമുക്ക് കമ്പസർ നോക്കാം. കമ്പസർ ഒന്ന് ഓൺ ചെയ്ത് കമ്പസറിൻ്റെ ത്രെഷോൾഡ് ഞാൻ സെറ്റ് ചെയ്യണം. കുറച്ച് കാണാൻ വേണ്ടി കുറച്ച് അധികം ചെക്ക് ഇത് ചെയ്യുന്നത്. ഇത് രണ്ടും കൂടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വ്യത്യാസം ശരിക്കും കാണാൻ പറ്റും. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് ഇങ്ങോട്ട് തിരിച്ച് ഫുള്ള് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് ലിമിറ്ററായി മാറും. ഓക്കെ, ഞാനിത് ഫ്ലാറ്റിൽ തന്നെ വെച്ച് കുറച്ചും കൂടി തിരിച്ച് വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫ്ലാറ്റിൽ തന്നെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ത്രെഷോൾഡ് സെറ്റ് ചെയ്ത് ഹലോ ടെസ്റ്റിംഗ്, ഹലോ ചെക്ക് ഹലോ. ഞാൻ ഇതിൻ്റെ അറ്റാക്ക് ചെയ്യണേ. ഹലോ ഹലോ ചെക്ക് ഹലോ ഹലോ. ഞാൻ ഇതിൻ്റെ റിലീസ് ചെയ്യണം. ഹലോ ചെക്ക്. ആ റിലീസ് ചെയ്യുമ്പോഴും ഞാൻ ആ റിലീസ് കട്ട് ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന വ്യത്യാസത്തെക്കുറിച്ച് നോക്കാം.